സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പാലം ഇതുവരെയും യാഥാർത്ഥ്യമായില്ല. തിരുവനന്തപുരം കാക്കാമൂല കാർഷിക കോളേജ് തിരുവല്ലം റോഡിലെ പാലമാണ് ബഡ്ജറ്റിലെ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങിപ്പോയത്. ബണ്ടിന്മേലെയുള്ള റോഡിടിഞ്ഞ് താഴാൻ തുടങ്ങിയതിനെ തുടർന്നാണ് പാലമെന്ന ആവശ്യം ഉയർന്നു വന്നത്. വെള്ളാണിക്കായലിന് കുറുകെയുള്ള ഈ പ്രദേശത്താണ് പാലത്തിനായി ഒരു നാട് കാത്തിരിക്കുന്നത്. കായലിൽ മണ്ണിട്ട് ഉയർത്തി ബണ്ടുണ്ടാക്കി അതിനു മുകളിലാണ് വർഷങ്ങളായി ബസ് റൂട്ടുള്ള ഈ റോഡ്. 8 വർഷം മുൻപ് ബണ്ട് പാലം ഇടിഞ്ഞു താഴാൻ തുടങ്ങി. മഴയാകുന്നതോടെ റോഡിലേക്ക് വെള്ളം കയറി യാത്ര ദുഷ്കരമാകും. 10 വർഷങ്ങൾക്ക് മുമ്പാണ് റോഡിന്റെ ഇരുവശങ്ങളെയും ബന്ധിപ്പിച്ച് പാലം എന്ന ആവശ്യം ഉയർന്നു വന്നത്. പാലം ഇടതുപക്ഷ സർക്കാരിന്റെ രണ്ടാം ബഡ്ജറ്റിൽ പ്രഖ്യാപനവും നടത്തി. എന്നാൽ ഇത്രയും കാലമായിട്ടും പാലത്തിന് തറക്കല്ലിടൽ പോലും നടന്നിട്ടില്ല. പ്രദേശത്ത് പാലം നിർമ്മാണം അനിവാര്യമായിരുന്നുവെന്നും സ്ഥലം സന്ദർശിച്ച MLA മാരുടെ നിലപാട്. പാലം പ്രഖ്യാപനത്തിന് ശേഷം മണ്ണ് പരിശോധനയും നടന്നിരുന്നു. സർവേ ഉൾപ്പെടെ പൂർത്തീകരിച്ച പാലം യാഥാർത്ഥ്യമാകുന്നത് കാലതാമസമുണ്ടാകരുതെന്നാണ് ഒരു നാടിന്റെ പ്രാർത്ഥന.